ഇതുപോലെ സ്നോ വീണ ഒരു ദിവസം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് നല്ല ചൂട്, നല്ല സൂപ്പർ ഫീലാണ്. Let's go for a drive. മഞ്ഞക്കല്ലേ തണുപ്പത്ത് ഞങ്ങൾ പുറത്ത് നിന്ന് ഒരു അടിപൊളി ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കാൻ പോകണം. ഡീലിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് എന്നാന്ന് നോക്കാം. ഈ മഞ്ഞ് പെയ്യുന്ന ഈ ദിവസത്തിൽ നമുക്ക് അകത്തിരുന്നിട്ട് പുറത്തിരുന്നിട്ട് ഭയങ്കര തണുപ്പ്. നമുക്കൊരു ചൂടോടെ നല്ല ചൂടായിട്ട് ഫ്രഷായിട്ട് ഒരു സൂപ്പർ ഓംലേറ്റ് ഉണ്ടാക്കിയാലോ? ബെസ്റ്റ് ഞാൻ പറയാം. അച്ഛൻ ഇവിടെ ഉണ്ട്, അച്ഛനോട് കട്ട് ചെയ്ത് തരാൻ പറയാം. പിന്നെ ഈസിയല്ലേ നമുക്ക് കുക്ക് ചെയ്യാൻ. തണുപ്പിട്ടിരിക്കാൻ പറ്റുന്നില്ല. അച്ഛൻ ഒന്ന് വേഗം കട്ട് ചെയ്ത് തരുമോ പ്ലീസ്? ചീസുണ്ട്, ഒനിയനുണ്ട്, അവക്കാഡോ ഉണ്ട്, പിന്നെ കുറച്ച് ചൈപ്സ് ഉണ്ട്, പിന്നെ ചില്ലി പൗഡർ ഉണ്ട്, കുക്ക് ചെയ്ത് കുറച്ച് ബീറ്റ്റൂട്ട് ഉണ്ട്. നമുക്ക് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ മിക്സ് എല്ലാം റെഡിയാണ്. ഇവിടെ തണുത്ത് നിൽക്കാൻ പറ്റണില്ല. നമുക്ക് പതിവ് പോലെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചപ്പഞ്ഞാക്കി ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഞാൻ എണ്ണ ഒഴിച്ചു. ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ചീസ് ഞാനിങ്ങനെ ഇതിൻ്റെ അകത്ത് ഗ്രേറ്റ് ചെയ്തിടുവാണ്. ഞാനിതിങ്ങനെ മടക്കി എടുക്കാം കേട്ടോ. നമ്മുടെ മസാല ദോശയൊക്കെ പോലെ. ആഹാ, വണ്ടർഫുൾ. അടിപൊളി. നല്ല അടിപൊളി ചീസ് ഓംലേറ്റ് റെഡിയാണ്. വണ്ടർഫുൾ. അടിപൊളി. ഇവിടെ മഞ്ഞൊന്നും കൊള്ളാത്ത ഒരു ഷെൽട്ടർ ഞാൻ കണ്ടുപിടിച്ചു. ഇവിടെ തണുപ്പത്ത് നിന്ന് നിങ്ങളെ കുക്ക് ചെയ്ത് കാണിച്ചപ്പോൾ തണുപ്പത്ത് തന്നെ ഇന്ന് കഴിച്ചും കാണിക്കണ്ടേ. അപ്പം എന്തേ ഇവിടെ അവക്കാഡോ ഉണ്ട്, നല്ല ബീട്രൂട്ട്, ഒരു ചെറിയ പീസ് ബീട്രൂട്ടും ഓംലേറ്റും, പിന്നെ ഒരു ചെറിയ കഷ്ണം അവക്കാഡോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ് അവക്കാഡോ. ഇത് ഇതുപോലെ സ്നോ വീണ ഒരു ദിവസം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് നല്ല ചൂട്, നല്ല സൂപ്പർ ഫീലാണ്.